ഹലോ ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും, നമ്മുടെ ക്രിസ്മസിന് ഇതുവരെ ഞങ്ങൾ ഡെക്കറേഷൻ തുടങ്ങിയിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ട്രീ വെക്കണം, പിന്നെ കുറച്ച് വീട്ടിൽ മൊത്തം ഒരു അലങ്കാരങ്ങളൊക്കെ വെക്കാനുണ്ട്. കുറച്ച് നമുക്കൊരു ക്രിസ്മസ് തീമിലേക്ക് നമ്മുടെ വീടിൽ നിന്ന് മാറ്റണം. അപ്പോൾ പതുക്കെ ഞങ്ങളുടെ കൂടെ നിങ്ങളും പോരെ. കുറച്ച് നേരമുള്ള പണിയായിരിക്കും, ഞങ്ങളത് ചുരുക്കിയായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു ക്രിസ്മസ് ഷോപ്പിങ്ങും ഡെക്കറേഷനൊക്കെ കാണിക്കാൻ പോകുന്നത്. ഷോപ്പിംഗ് ഒക്കെ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ക്രിസ്മസിന് വേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും വാങ്ങിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഷോപ്പിംഗ് ആയിട്ട് കാണിക്കാതെ. നമ്മളല്ലാതെ ഇവർ പോകുന്നതിന് മുമ്പ് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യായിരിക്കും, അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ കാണിച്ചുതരാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു നാടൻ ഡിന്നറും ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ കുക്കിംഗ് ഇഷ്ടമുള്ളവർ അവസാനം വരെ കാണാനായിട്ട് മറക്കണ്ട. നല്ല കനമുണ്ട്, കുട്ടി ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു വരും. അപ്പൊ ശരിക്കും സ്ക്രൂ ചെയ്യുന്നത് ഇന്ന് എനിക്ക് ഒരു പകുതി ദിവസമേ എന്തോ ഡ്യൂട്ടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞു വന്ന ഒരു ഹാഫ് ഡേ ആയിരുന്നു ഇത്. അപ്പോൾ അന്നത്തെ ദിവസമാണ് ഞങ്ങൾ മൂന്നുപേരും കൂടെ കൂടിയിട്ട് ട്രീ ഒക്കെ വെക്കാമെന്ന് വിചാരിക്കുന്നത്. ആരോൺ ഇതുവരെ സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല, പിന്നെ ഇച്ചാനാണെങ്കിൽ വർക്ക് ഫ്രം ഹോമാണ്, മേളിലിരുന്ന് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരാണ് ഫ്രീ ആയിട്ടുള്ളവർ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് കേട്ടോ അലങ്കാരങ്ങളും ട്രീ ഡെക്കറേഷൻസും ഒക്കെ ചെയ്യുന്നത്, ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ്. ഈ ട്രീ നമ്മൾ കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ച ട്രീയാണ്. ഇത്തവണ അങ്ങനെ ഒരുപാട് ഒന്നും വാങ്ങിച്ചില്ല, കുഞ്ഞു കുഞ്ഞ് ഡെക്കറേഷൻസ് ചിലതൊക്കെ വാങ്ങിയുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് ഒത്തിരി വർഷങ്ങളായിട്ടുള്ള ട്രീ കഴിഞ്ഞാണ് ഞാൻ വാങ്ങിച്ചത്. അടുത്ത ലെവലിൽ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, ഇനി ഇത് നിവർത്തണം. ഏറ്റവും പാട് ട്രീ വെക്കുമ്പോ ഈ സാധനം ഇങ്ങനെ ഓരോ ലീഫിനും നിവർത്തണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ട്രീ ഇങ്ങനെ ശോഷിച്ചിരിക്കുന്ന പോലെ ഒരു ആരോഗ്യമായിരിക്കുന്നു. ശരിക്കും പട്ടിണി ട്രീ പോലെ ഇത് നിവർത്തുക. പിന്നെ അവസാനം ക്രിസ്മസ് കഴിയുമ്പോൾ ട്രീ ചുരുക്കി എടുത്ത് വെക്കുന്നതാണ് ഈ ട്രീ ഡെക്കറേഷന്റെ മെയിൻ പണി. പിന്നെ ഈ ഒരു ട്രീയുടെ ഈ ടൈപ്പ് ട്രീയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് ഇൻബിൽറ്റ് ആയിട്ട് ലൈറ്റ് സെറ്റ് ചെയ്താൽ വരുന്നത്. അപ്പൊ നമ്മൾ നിവർത്തുമ്പോൾ സൂക്ഷിച്ച് നിവർത്തിയില്ലെങ്കിൽ ആ വയറിൽ ഒക്കെ പൊടിവ, അപ്പൊ ലൈറ്റ് കഴിയത്തില്ല ട്രീക്ക്. കാര്യം ഇപ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ട്രീ ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞു എന്ന് തോന്നുമെങ്കിൽ പോലും ഏകദേശം ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ഒരു മണിക്കൂറോളം എടുത്തു, അത്രയും തന്നെ എടുത്തിട്ടുണ്ട് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. നല്ല മെനക്കേടുള്ള പണിയായിരുന്നു ഈ ട്രീ ഒന്ന് അറേഞ്ച് ചെയ്യുക എന്നുള്ളത്. ഇത് നമ്മുടെ ട്രീയുടെ അടിയിൽ നമ്മുടെ ആ കോലില്ലേ, എന്താ പറയാ, കാല്, ട്രീയുടെ കാല് കാണാതിരിക്കാൻ വേണ്ടിട്ട് ഇടുന്ന സാധനമാണ്. നാട്ടിലൊന്നും അങ്ങനെ സാധനം ഇട്ട് കണ്ടിട്ടില്ല അല്ലേ. അപ്പൊ നമ്മുടെ ഇവിടെ എല്ലാവരും ഇടുന്നതാണ്, നാട്ടിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അതൊരു കസ്റ്റം ബോണില്ല, ട്രീയുടെ കാല് കാണുന്നത്ര ഒരു അപരോചകമാണ്. നമ്മളിത് ഫുള്ളിങ്ങനെ അലങ്കരിക്കാൻ പോവാണ്. മെയിൻ ആയിട്ട് എടുക്കുന്ന കളർ തീം ചേച്ചി പറഞ്ഞത് ഈ റെഡും ഗോൾഡനും പിന്നെ ഒരു സിൽവറും ആണ്, പിന്നെ ബ്രൗണും. ആ പിന്നെ ബ്രൗണും, അതാണ് നമ്മൾ മെയിൻ ആയിട്ട് കളർ തീം എടുത്തേക്കുന്നത്. Thank you.
അങ്ങനെ നമ്മുടെ ട്രീ വെച്ചു, ട്രീ അറേഞ്ച് ചെയ്ത് നമ്മുടെ ഓർണമെൻറ്റ്സ് എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഓട്ടം അല്ലെങ്കിൽ ഫോൾസിൻ്റെ തീമിലാണ് ബാക്കിയെല്ലാം വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് അതൊന്ന് ക്രിസ്മസ് തീമിലേക്ക് ആക്കി മാറ്റാം. ഓക്കെ, ഇത് ഇതുവരെ ഇരുന്നാ മതി, ബാക്കിയെല്ലാം നമുക്ക് ഇപ്പൊ തൽക്കാലം എടുത്തു മാറ്റാം. എന്നിട്ട് ഇത് അവസാനം വെക്കാം നമുക്ക് കേട്ടോ. സാധാരണ എന്നും എപ്പോഴും വെക്കാറുള്ള പ്ലേറ്റ് ഇതാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഈ പ്ലേറ്റ് ക്രിസ്മസ് തീമിനനുസരിച്ച് ഒന്ന് മാറ്റാണ്. അങ്ങനെ വലിയൊരു ഇതൊന്നും പറയാൻ പറ്റില്ല, ചെറിയ പ്ലേറ്റാ. നമുക്ക് സ്പൂൺ റെസ്റ്റ് മാറ്റാം. ഡെക്കറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ക്ഷീണമായിരുന്നു കേട്ടോ, നല്ല ചൂട് ചായ കുടിക്കാൻ തോന്നി. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഒരു കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഡിന്നർ ഉണ്ടാക്കാൻ അല്ലേ. അതെ. അപ്പോൾ ഈ ചായയുടെ ഒപ്പം നമ്മൾ കഴിക്കുന്ന സ്പെഷ്യൽ സാധനം ഉണ്ടല്ലോ, അത് സ്പെഷ്യൽ സാധനമൊന്നുമല്ല, ഞങ്ങളിവിടെ ഇടയ്ക്ക് വാങ്ങാറില്ല. കോസ്കോയിൽ നിന്ന് വാങ്ങുന്ന സ്ട്രൂപ്പ് വാഫിൾസ് ആണ്. അപ്പോൾ അതിങ്ങനെ ചായയിൽ ചായയുടെ ആവി കൊണ്ടിട്ട് അതിൻ്റെ ഉള്ളിലെ കാരമൽ ഇങ്ങനെ മെൽറ്റ് ചെയ്തിട്ട് കഴിക്കാനായിട്ട് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവർ വന്നപ്പോൾ ഇവർ ആദ്യമായിട്ടാണ് അങ്ങനെ കഴിക്കാൻ തോന്നിയത് അല്ലേ. ഞാൻ മേളിൽ വെച്ച് ഇതിൻ്റെ ഉള്ളിലെ കാരമൽ മെൽറ്റ് ചെയ്തിട്ടാണ് കഴിക്കാം. അല്ലോ അല്ലല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല ചൂട് ചായ. അപ്പോൾ ഞങ്ങൾ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞു, ഞങ്ങളൊന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചിട ഞങ്ങളുടെ കലാവിരുതല്ലേ. അതെ അതെ, ഇതൊക്കെയാണ് നമ്മുടെ ഡെക്കറേഷൻസ് കേട്ടോ. അതെ, ഇതിൽ ഇപ്പം ട്രീ ആണെങ്കിലും ഇതിനെന്താ വെച്ച് പറയുക, ഇങ്ങനെയും ഗാർലൻഡ് ഗാർലൻഡ് ഇതെല്ലാം നേരത്തെ ഉണ്ടായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്നു. ഇതിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ചിലതെല്ലാം ഞാൻ ഇത്തവണ വാങ്ങിയതാണ്. എവിടെ നിന്നാണ് വാങ്ങിയത്? ഹോബി ലോബിന്നാണ് ചിലതൊക്കെ വാങ്ങിയിരിക്കുന്നത്.
ചിലത് പിന്നെ പല കടയിൽ നിന്നുണ്ട്. ഞാൻ അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ പല കടയിൽ നിന്നായിട്ട് വാങ്ങുക ചെയ്യാം. ഇന്ന കട എന്നൊന്നുമില്ല എനിക്ക്, പക്ഷെ ഇഷ്ടപ്പെടണം കാണുമ്പോൾ തന്നെ. എനിക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു അതുപോലത്തെ ഒരുപാട് കടകൾ ഇവിടെയുണ്ട്. ഇപ്പൊ നമ്മള് ലാസ്റ്റ് ആ വീഡിയോ ആ കടയിലൊക്കെ ആണെങ്കിലും ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ഈ സ്നോമാൻ അതുപോലെ തന്നെ സാൻഡേഡ് ഒക്കെ ചെറിയ ചെറിയ, അതുപോലെ ഈ സ്നോഫ്ലേക്ക്, അങ്ങനെയൊക്കെ ഭയങ്കര ഒത്തിരി ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ സാൻഡേഡ് തന്നെ പല വെറൈറ്റി സാൻഡേഡ് ഒക്കെ നമ്മളന്ന് കണ്ടില്ലേ. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ മൊത്തത്തിൽ ഇപ്പൊ വീടുകളാണെങ്കിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരുപാട് തീം വെച്ചിട്ടാണ്. ചിലര് ഫുള്ള് വൈറ്റ് അല്ലെങ്കിൽ സിൽവർ കളർ ട്രീയിൽ വെക്കാൻ, അതിനോട് ചേർന്ന ഓർണമെന്റ്സ്, അങ്ങനെയൊക്കെ ഒത്തിരി തീ കളർ തീമുകളുണ്ട് ഇവിടെ. ഇവിടെ തന്നെയാണ് നമുക്ക് ഇവിടെ തൊട്ടടുത്ത വീടുകളിലൊക്കെ നല്ല ഭംഗിയിൽ ഒരുപാട് വീടുകളൊക്കെ പുറമെ അലങ്കരിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ദിവസം അതിന്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് ഒന്ന് കാണിക്കാം. ഒരു നൈറ്റ് ഡ്രൈവിന് പോവാം, അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കാണിക്കാനായിട്ട് പറ്റും. നല്ല ഭംഗി. ഞങ്ങളുടെ അവിടേക്കൊക്കെ ഇത്ര ഇങ്ങനെ വീടുകൾ നമ്മള് ടൗണിലൊന്നും അധികം കാണാത്തോണ്ടായിരിക്കും ഇങ്ങനത്തെ ഡെക്കറേഷനുകളൊന്നും ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റാറില്ല. ഇവിടെയൊക്കെ ഈ നെയ്ബർഹുഡിലേക്ക് കയറി കഴിഞ്ഞാൽ എല്ലാ വീടും ഇതുപോലെ തന്നെ ഫുൾ അലങ്കരിച്ച, ചിലരിനകത്ത് ഒത്തിരി ഉണ്ടാവും, ചിലതിനകത്ത് കുറവായിരിക്കും. അങ്ങനെ ഇപ്പൊ നമ്മുടെ വീടിനകത്തുള്ള ഡെക്കറേഷൻസ് മാത്രമേ നമ്മള് നിലവിൽ ഇപ്പൊ കാണിച്ചിട്ടുള്ളൂ അല്ലെ. പുറത്ത് ഒരുപാടില്ല, പക്ഷെ നമുക്ക് പുറത്ത് എടുക്കുമ്പോ നമുക്ക് ഒരു ദിവസം പുറത്തെ കാണിച്ചു കൊടുക്കാം. അതുപോലെ നമ്മൾ ആദ്യം ആ ഡോറിന്റെ പുറത്തുള്ള റീത്ത് ആദ്യം വെച്ചത് ആ ഗ്ലാസ് ഡോറിന്റെ അകത്തായിരുന്നു, അത് മെയിൻ ഡോറിലായിരുന്നു നമ്മൾ റീത്ത് വെച്ചത്. എന്നിട്ട് നമ്മള് ഡോർ അടയ്ക്കാൻ നേരത്ത് ഡോർ അടയുന്നുണ്ടായിരുന്നില്ല, അപ്പൊ ഞങ്ങളത് ഗ്ലാസ് ഡോറിന്റെ ഫ്രണ്ടിലേക്ക് ഇടാൻ മാറ്റി. അതെ, അല്ലെങ്കിൽ നമുക്ക് രാത്രി ഡോർ അടയ്ക്കാതെ കിടക്കണം. കാരണം ഗ്ലാസ് ഡോറില് ഗ്ലാസ് ഡോർ ഇങ്ങനെ വരുമ്പോ ആ റീത്തിന് കുറച്ചുകൂടെ വലിപ്പമുണ്ട്. അതുകൊണ്ട് ഫോൾസിലെ റീത്തിന് അത്രയും വലിപ്പം അല്ല, എന്താ പറയാ, കട്ടി ഉണ്ടായിരുന്നില്ല, വീതി ഉണ്ടായിരുന്നില്ല, തിക്നെസ് കുറവായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ കേറി വരുന്ന ഹോളിൽ. ഇവിടെ ഒരുപാട് ഒരുപാടൊന്നും വെച്ചിട്ടില്ല ഇവിടെയൊന്നും. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ സാധനങ്ങൾ വാങ്ങാറുള്ളൂ. ഇവിടെയൊന്നും വെക്കാൻ പറ്റിയ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എനിക്ക് അങ്ങനെ കിട്ടിയില്ല. പിന്നെ ഒരുപാടൊന്നും അങ്ങനെ എന്താ പറയാ വാങ്ങാറുമില്ല ഞാൻ, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളേ വാങ്ങാറുള്ളൂ. പക്ഷെ ചെറിയ രീതിയിലാണെങ്കിൽ ആ ഒരു മാറ്റം വരുത്തിയപ്പോൾ തന്നെ കളർ തീം തന്നെ നല്ലൊരു ചേഞ്ച് കൊണ്ടുവന്നു. അതെ, നമ്മുടെ റൂമിനും ആ ഒരു ആംബിയൻസിനൊക്കെ മൊത്തത്തിൽ. ഇപ്പൊ നമുക്ക് വീടിന്റെ അകത്തേക്ക് കേറുമ്പോൾ തന്നെ മൊത്തത്തിലൊരു ക്രിസ്മസ് ആംബിയൻസിലായി വീട് മൊത്തത്തില്. അപ്പോൾ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പയ്യനെ കുക്കിങ്ങിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഡിന്നർ കുറച്ച് നാടൻ ഫുഡ് ഉണ്ടാക്കാമെന്ന് കരുതി. വന്ന കുറച്ച് ദിവസങ്ങളിൽ ചേച്ചി ഞങ്ങൾ സർപ്രൈസ് തന്നതിന് പകരം വീട്ടിൽ കുറേ നല്ല ഫുഡ് ഉണ്ടാക്കി തന്നിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ കഴിക്കാൻ തോന്നിയായിരുന്നു. നമ്മളിന്ന് നല്ല നാടൻ കറികളാണ് ഉണ്ടാക്കുന്നത്. നമ്മള് കുമ്പളങ്ങയും, കുമ്പളങ്ങയല്ലേ എനിക്കാണ് ഈ സാധനം കാണുമ്പോൾ എപ്പോഴും മാറിപ്പോയി. കുമ്പളങ്ങയും ചെമ്മീനും തേങ്ങാപ്പാലൊഴിച്ച് ഒരു നാടൻ കറി, അതുപോലെ തന്നെ ചൊരക്ക തോരൻ വെച്ചത്, പിന്നെ ഒരു മീൻ വറുത്തത്, വേറെ എന്തെങ്കിലുമുണ്ട്, അച്ചാറ്. അച്ചാറ് അപ്പം നമ്മളിത് അരിയുന്നത് നമ്മുടെ കറിയിലേക്ക് വേണ്ടിയിട്ടാണ്. കുമ്പളങ്ങയും ചെമ്മീനും കൂടെ കൂടിയിട്ട് തേങ്ങാപ്പാല് പിഴിഞ്ഞിട്ട് കുടമ്പുളിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. നമ്മുടെ പച്ചച്ചെമ്മീൻ, പച്ചച്ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ അല്ല കേട്ടോ. സാധാരണ ഈ ഉണക്കച്ചെമ്മീൻ ഇങ്ങനെ ഇതെല്ലാം ഇട്ട് വെക്കും. പച്ചച്ചെമ്മീൻ ഒരുപാട് പേര് അങ്ങനെ വെച്ച് കണ്ടിട്ടില്ല. അപ്പൊ അതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് എല്ലാം അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്നേഹ കൊണ്ടുവന്ന പാത്രത്തില് നമ്മള് എണ്ണയെല്ലാം ചൂടായപ്പോ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പൊ ഈ പാത്രം വിപ്പിക്കുന്നുണ്ട്. ലാസ്റ്റ് ടൈമിലും ആരൊക്കെയോ ഇത് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാണെന്നുള്ളത്. പാത്രത്തെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മളിപ്പോ ഉണ്ടാക്കുന്നത് നമ്മുടെ മീൻ വറക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ്, ഞങ്ങളുടെ സിഗ്നേച്ചർ മസാല. ഞങ്ങൾ എല്ലാത്തിലും ഞങ്ങൾ രണ്ടുപേരും ഈ സെയിം മസാലയാണ് ഉപയോഗിക്കുന്നത്.
കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, മുളകുപൊടി, കുരുമുളക് പൊടി, കുറച്ച് നാരങ്ങാനീര്, പിന്നെ ഒരു ഉലുവാപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ ഇട്ട് അരച്ചാണ് മീൻ പുരട്ടി വെക്കുന്നത്. കുറച്ചു നേരം പുരട്ടി വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. നല്ല മസാലയാണ്, ഉപ്പിടാൻ മറക്കണ്ട, നമ്മൾ എപ്പോഴും അത് പറയാൻ മറന്നു പോകാറുണ്ട്. പക്ഷെ ഇപ്പൊ ഇട്ടത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ അതെല്ലാം മൂത്ത് വന്നപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ വളരെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട്. മല്ലിപ്പൊടിയുടെ അളവ് നമ്മൾ എപ്പോഴും ഇതുപോലെ മീൻ വിഭവങ്ങളിൽ വളരെ കുറച്ച് ഇടാറുള്ളത്. അപ്പൊ നമ്മൾ അതെല്ലാം പൊടികളെല്ലാം നന്നായിട്ട് വഴണ്ടു വന്നപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുമ്പളങ്ങ കഷ്ണങ്ങളാക്കി വെച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് കുമ്പളങ്ങ ഒന്ന് വെന്ത് വരണം. അപ്പൊ അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. വേണമെങ്കിൽ നമുക്കിത് രണ്ടാം പാലിലും വേവിക്കാം. രണ്ടാം പാലിൽ വേവിച്ചാലും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ വരും. പക്ഷെ നമ്മളിത് വെള്ളത്തിൽ വേവിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് നമ്മൾ രണ്ടാം പാലും ഒന്നാം പാലും ഒക്കെ ചേർത്ത് കൊടുത്തത്. അത് നമ്മൾ ഓൾറെഡി ചൂടുവെള്ളം ഒഴിച്ചാണ് വേവിക്കുന്നത്. കെറ്റിലിൽ വെച്ച് നമ്മൾ ചൂടാക്കിയ വെള്ളം ഒഴിച്ചാണ് വേവിക്കുന്നത്. ഇവിടെ ഈ സ്നേഹ നമ്മുടെ അരപ്പ് അരച്ചെടുക്കുകയാണ് മീൻ വറക്കാനുള്ളത്. അപ്പൊ ഞാൻ പാത്രത്തെ കുറിച്ച് പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പാത്രം നമ്മുടെ ഇറ്റലിയിലെ കാസനോവ എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ്. അവരുടെ ഒരു ബ്രാൻഡിന്റെയാണ് ഈ ഒരു ഗ്രാനൈറ്റ് ഫിനിഷിംഗ് ഉള്ള ഈ ഒരു പാത്രം അല്ലേ. ഒരുപാട് പേര് നമ്മുടെ കമന്റ്സിലൂടെ ചോദിക്കാറുണ്ട്. അത് നാട്ടിൽ അവൈലബിൾ ആണ്. ഓൺലൈൻ ലിങ്ക് ഒക്കെ ഞാൻ നോക്കി, പക്ഷെ അത് ഓൺലൈനിലൊന്നും ഞാൻ അവൈലബിൾ ആയിട്ട് കണ്ടില്ല. ഇതേ ടൈപ്പ് പാത്രങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ആ ഒരു ബ്രാൻഡിന്റെ പാത്രങ്ങൾ കണ്ടിട്ടില്ല. അപ്പോ എനിക്കത് ഉപയോഗിച്ചിട്ട് വളരെ ഇഷ്ടപ്പെട്ട, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇവിടെ കൊണ്ടുവന്നു പിന്നെ ഞാൻ തന്നെ ഞാൻ കുറെ തവണ ഉപയോഗിച്ചു. എനിക്ക് തോന്നുന്നു ഇവിടെ നിങ്ങൾക്ക് നോക്കിയിട്ട് കിട്ടുന്നില്ല. എനിക്ക് അതേ അളവിലുള്ള പാത്രമൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആ ഒരു കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ അത് ഇപ്പുറത്തെ അടുപ്പിൽ നമ്മള് തോരൻ ഉണ്ടാക്കാൻ പോകണ്ട. അപ്പൊ അതിപ്പം നമ്മുടെ കുമ്പളങ്ങ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ചുരക്ക തോരൻ. അപ്പൊ ഞാനാണ് കടുക് ഇട്ടത്. ആ കടുകിന്റെ എണ്ണം കണ്ടാൽ തന്നെ മനസ്സിലാവുന്ന, കാരണം എനിക്ക് ഞാൻ വീട്ടിലെ കടുകിന് ഇത്രയും വലിപ്പമില്ല. ഞാൻ ആ ഒരു അളവ് എടുത്തിട്ട് അങ്ങ് ഇട്ടതാ. ഇട്ട് കഴിഞ്ഞപ്പോ ഇച്ചിരി ഒന്ന് കൂടിപ്പോയി. ചുരക്കേനേക്കാളും കുളിച്ചൊരു കടുക് തോരനായിട്ട് ടേസ്റ്റിനൊന്നും പ്രശ്നമില്ല. പക്ഷെ കടുക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇട്ട കടുകിന്റെ അളവ് ഒരല്പം കൂടിപ്പോയിട്ടോ. അപ്പൊ ചുരക്കേങ്ങടം ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം ചുരക്കൊന്നും വെന്തുവരാനും മാത്രം നേരൊന്നും വേണ്ട. അപ്പൊ നമ്മുടെ പിന്നെ എന്ത് സ്നേഹം അരിഞ്ഞെടുത്ത. അപ്പൊ അവൾ നന്നായി ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്തുണ്ടോ. അപ്പൊ നമ്മള് കടുകും കടുവേപ്പിലും ഇട്ട് ചുരക്കൻ ചേർത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് ഇളക്കി അങ്ങ് മൂടി വെച്ച് വേവിച്ചു. വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാതെ നമുക്ക് വെന്ത് കിട്ടും മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. അപ്പൊ നമ്മുടെ കുമ്പളങ്ങ ഒന്ന് ഒരു അത്യാവശ്യം മുക്കാലൊക്കെ വേവാകുമ്പോഴേക്കും നമുക്ക് ചെമ്മീൻ ചേർക്കാം. കാരണം ചെമ്മീൻ ഒരുപാട് വേവില്ലാത്ത കാരണം 5 മിനിറ്റ് താഴെ മതിയാവും. അപ്പൊ ഇത് നമ്മുടെ തോരനിലേക്കുള്ള അരപ്പ് ഉണ്ടാക്കുന്നതാണ്. തേങ്ങ ഒതുക്കി ചേർക്കാൻ വേണ്ടി തേങ്ങയും കുറച്ച് ചെറിയുള്ളി, ഒരു 4-5 ചെറിയുള്ളിയും, പിന്നെ നമ്മൾ കാന്താരി മുളകാണ് ചേർക്കുന്നത്. ഞങ്ങൾക്ക് അവിടെ കാന്താരിമുളക് കിട്ടാനില്ല. അപ്പൊ ചേച്ചിയുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ കാന്താരിമുളക് പിന്നെ കുറച്ച് ജീരകവും കറിവേപ്പിലയും കണ്ടിട്ട് ഒന്ന് ജസ്റ്റ് മിക്സിൽ ഒന്ന് പൾസ് ചെയ്തെടുത്തതാണത്. അത് നമ്മുടെ ചുരക്ക തോരന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ അതിനകത്തേക്ക് കുമ്പളങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ പ്രോൺസ് ചേർത്തു. ഇനി അതും കൂടെ ഒരു 5 മിനിറ്റ് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പുളിവെള്ളം ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് മറക്കണ്ട. കുടംപുളിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുടംപുളി വെള്ളം കൂടെ ചേർക്കുമ്പോൾ അതിനകത്ത് പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് പുളിയാണ് ഉപയോഗിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാനീരൊക്കെ യൂസ് ചെയ്യാം, പക്ഷെ നമ്മൾ ഇതിനകത്ത് കുടംപുളി ഇട്ടിട്ടാണ്. കുടംപുളിയും ചെമ്മീനും ഒക്കെ വരുമ്പോഴാണ് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കൂടുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ചുരക്ക തോരൻ വേണ്ടിയിട്ട് ചുരക്ക വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് തേങ്ങ ഒതുക്കിയത് ചേർത്തു. ഞാൻ ഒരു കഷ്ണം വെളുത്തുള്ളി കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. തേങ്ങ ഒതുക്കി ചേർത്തിട്ട് ഒരു കഷ്ണം വെളുത്തുള്ളി കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയുടെ ചേർത്തിട്ട് അതൊന്ന് ഞാൻ വേഗം റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ തന്നെ ചേച്ചി ഇപ്പുറ സൈഡിൽ നമ്മുടെ കുമ്പളങ്ങ ചെമ്മീൻ കറിയും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടുപേരും പെട്ടെന്ന് പണി കഴിഞ്ഞല്ലേ. പെട്ടെന്ന് രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. ഇവളിവിടെ നിർത്തിയാലോന്നാണ് ഞാൻ ആലോചിക്കണത്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വെന്ത് ഏകദേശം വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തേക്ക് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് സോഫ്റ്റായിട്ടുള്ള കുടംപുളിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പുളി ഇറങ്ങും. അതൊന്ന് നന്നായി തിളച്ച് വന്നപ്പോൾ നമ്മൾ രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തത്. ഞാനിവിടെ ടിന്നിൽ വാങ്ങുന്ന പാല് കുറച്ച് ലൂസാക്കിയിട്ട് എടുത്തിട്ടാണ് രണ്ടാം പാലായിട്ട് ചേർത്ത് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന്
തിളച്ച് കുറുകി കഴിയുമ്പോഴാണ് നമ്മൾ ഒന്നാം പാൽ ചേർക്കുന്നത്. അപ്പോൾ ഉപ്പ് കുറച്ച് പോരെന്ന് തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. ഇവിടെ എല്ലാവർക്കും കുറച്ച് കുറുകിയ ചാറാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ മീൻ വറുക്കാനായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നതാണ്. ഈ അരപ്പ് പുരട്ടിയിട്ട് മീൻ വറുത്താൽ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ സാൽമൺ മീനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഒന്നാമത് നല്ല ദശകഷ്ണമുള്ള മീനാണ്, പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ അങ്ങ് നല്ലോണം വറുത്തെടുക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നമ്മുടെ ഒന്നാം പാല് ഒഴിക്കാറായി. അപ്പൊ പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുക്കാൻ പറ്റുന്ന എന്നാ നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള കറിയാണ് നമ്മുടെ കുമ്പളങ്ങ ചെമ്മീൻ കറി. അധികം ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോ നമ്മുടെ മീൻ വറുത്തങ്ങനെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കടുകളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ കറിയിലേക്ക് അവസാനം ഒന്ന് കടുക് തളിച്ച് ചേർക്കുന്നുണ്ട്. കടുക് ഇട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ സാധാരണ പോലെ തന്നെ ഉണക്കമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് താളിച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ച് എന്നിട്ട് അതൊന്ന് അടച്ച് വെക്കും, മൂടി വെക്കും ഒരു 5 മിനിറ്റ്. അപ്പോഴേക്കും നമ്മുടെ ആ കറി റെഡിയായി. പുളിയൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നൊന്ന് നോക്കണം എന്ന് മാത്രം. എല്ലാം തന്നെ പെട്ടെന്നായി. പിന്നെ ചൊരക്കത്താറിൻ്റെ കാര്യം വിട്ടുപോയെന്ന് ചിന്തിക്കേണ്ട. നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ട് ക്യാമറ ഫോക്കസ് ഒന്നും ഇടയ്ക്ക് മാറിയുണ്ട്. തേങ്ങ ഒതുക്കി തേങ്ങ യുടെ പച്ചമണം മാറിയപ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി. അത്രയേ ഉള്ളൂ പണി. പെട്ടെന്ന് കഴിയുന്ന ഒരു കറിയാണ്. അപ്പൊ ഇതാ നല്ല ചെമ്മീൻ കുമ്പളങ്ങ കറിയും, പിന്നെ ചൂട് കുത്തരി ചോറും മീൻ വറുത്തതും ചൊരക്കാത്ത ഓരോന്നുകൂടെ കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് ഉണ്ണാൻ പോകുന്നത്. എന്നെ പോലെ എനിക്കൊക്കെ ഇതിന്റെ കൂടെ ഇച്ചിരി തൈരും കൂടെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ അച്ചാറും നമ്മൾ മറന്നുപോയിരുന്നു അല്ലേ. ഇവിടെ പലതരം അച്ചാറ് വാങ്ങി വെച്ചിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ അച്ചാറൊക്കെ ഉണ്ടാക്കിട്ട് കുറച്ചായി, വാങ്ങി വെച്ചിട്ടുണ്ട്. അന്ന് എടുത്തില്ലെന്ന് മാത്രം, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവാറുണ്ട് എപ്പോഴും. എല്ലാം കൂടെ കിട്ടി ഒരു പിടിപിടിച്ച അത് മതിയല്ലേ. അതെ, അത്യാവശ്യം ഞങ്ങള് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഡിന്നറാ പ്ലാൻ ചെയ്ത്, പക്ഷേ നല്ല അടിപൊളി ഡിന്നറായിരുന്നു. അതെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്. ഇന്നത്തെ ഞങ്ങളുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. കുറച്ച് നേരം ട്രീ ഒക്കെ അറേഞ്ച് ചെയ്ത് ഒന്ന് കുക്കിംഗ് ഒക്കെ ആയിട്ട് അങ്ങ് പോയി. ഒരുപാട് പേര് എപ്പോഴും നമ്മൾ എന്നാ ക്രിസ്മസ് ട്രീ വെക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഒത്തിരി ലേറ്റായെന്ന് അറിയാം, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത തവണ കാണാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.